ഒരു കിടിലം ഫിഷ് ചട്ടിച്ചോറും ഉരുളി ചിക്കൻ ചോറും ട്രൈ ചെയ്യാൻ വേണ്ടി ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഫോർട്ട് കൊച്ചിയിലുള്ള കാസ കിച്ചണിലാണ്. ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും എഗ് ഓംലെറ്റും കക്കറിച്ചൊക്കെ ഇൻക്ലൂഡ് ചെയ്ത ഒരു അടിപൊളി 170 റുപ്പീസിൻ്റെ ചട്ടിച്ചോറായിരുന്നു. ഒരു ഉരുളിയിൽ വരുന്ന ഗീ റൈസ് ചിക്കൻ സ്റ്റൂവും ചിക്കൻ ഫ്രൈയും ഫ്രൈംസും ചമ്മന്തിയൊക്കെ ഇൻക്ലൂഡ് ചെയ്ത ഒരു 180 റുപ്പീസിൻ്റെ ഒരു കോംബോ ആണിത്. സോ ഇഫ് യു കമ്മിങ് ടു കാസ കിച്ചൺ ദിസ് ഇസ് ഡെഫിനറ്റ്ലി എ മസ്റ്റ് ട്രൈ. ഓൾമോസ്റ്റ് 1 ലിറ്റർ വാട്ടർമെലൻ ജ്യൂസിന് 160 റുപ്പീസാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ടേസ്റ്റ് വൈസ് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും വർത്തി ആയിട്ട് തോന്നിയിരുന്നു. അതിൻ്റെ കൂടെ ഒരു മിൻറ്റ് ലൈമും വാട്ടർമെലൻ ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ഡൈനിങ് ചെയ്യാൻ വേണ്ടി താഴെയും മുകളിലും പിന്നെ ഔട്ട്ഡോർ ഡൈനിങ് ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ വൺസ് അഗൈൻ സ്പോട്ട് വരുന്നത് ഫോർട്ട് കൊച്ചിയിലുള്ള കാസ കിച്ചണിലാണ് and it's definitely a must try. So for more details, check the caption, follow our page, like this video, and this is Foodie Daddy here.